Hello guys, welcome back to Raees Vlogs. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ എൻ്റെ അനിയന്മാരുണ്ടാക്കിയുള്ള ചെറിയൊരു മിനിയേച്ചർ ജീപ്പാണ് നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും 2-3 ദിവസം എടുത്ത് കുറച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു ജീപ്പാണ്. സംഭവം അടിപൊളിയാണ്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഗൈസ്, നമുക്ക് ഇവരുണ്ടാക്കിയ ആ ജീപ്പ് ഒന്ന് കണ്ടു. അപ്പോൾ ഗൈസ്, ഇതാണ് അവരുണ്ടാക്കിയിട്ടുള്ള ജീപ്പ്. ഇതിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ നമ്മൾ നോക്കുകയാണെങ്കിൽ മുന്നിലായിട്ട് അവിടെ ഒരു ഓഫ് റോഡ് എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരു ഫൈബറിൻ്റെ പീസിൽ ഉണ്ടാക്കിയിട്ടുള്ള ലൈറ്റുകളാണ്, ഒരു LED ലൈറ്റിൻ്റെ ഷേപ്പിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇവിടെ പിന്നെ ഒരു ഫോഗ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്, ഇതൊരു ബമ്പർ. പിന്നെ ഒരു വിൻഷീൽഡ് കൊടുത്തിട്ടുണ്ട്, 2 പാർട്ടായിട്ട് വിൻഷീൽഡ് കൊടുത്തിട്ടുണ്ട്. മുകളിലൊരു ഓക്സിലറി ലൈറ്റ്, ഒരു LED ലൈറ്റിൻ്റെ രൂപത്തിലൊരു ഫൈബറിൻ്റെ പീസാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് ഫൈബറാണ്, ഒരു ഫ്രെയിം ഫൈബറാണ്, ഈ ഒരു ഹുഡ് ഫൈബറാണ്. അതുപോലെ നമ്മൾ മുകളിൽ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ ഒരു മരത്തിൻ്റെ ഒരു ഷീറ്റ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. മുകളിലൊക്കെ ഒരു നോർമൽ സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. സൈഡ് നോക്കുകയാണെങ്കിലും ഈ ഒരു പാനലും ഒരു മരത്തിൻ്റെ ഒരു സംഭവമാണ്. പിന്നെ ഇവിടെ കർട്ടനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് അയച്ചെടുത്തിട്ടുണ്ടെങ്കിൽ മഴ പെയ്യുന്ന സമയത്ത് ഉപയോഗിക്കാനായിട്ട് കർട്ടനൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ടയർ നോക്കുകയാണെങ്കിൽ നമുക്കിതൊരു പ്ലാസ്റ്റിക് ടയറാണ് ഒരു ഫ്രണ്ടിൽ വെച്ചിട്ടുള്ളത്. ബാക്കിലൊരു സ്പോഞ്ചാണ് ബാക്കിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ ഒരു മഡ് ഗാർഡ് കൊടുത്തിട്ടുണ്ട്. ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം. പിന്നെ അതുപോലെ നമ്മൾ ഈ ഒരു സൈഡിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ ചെറിയ ആർമി ഒരു സ്റ്റാർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു മരത്തിൻ്റെ ഒരു ചെറിയൊരു പാനലാണ്, ഒരു ഷീറ്റാണ്. പിന്നെ സാധാരണ നമ്മൾ ജീപ്പിൽ കാണുന്ന പോലെ തന്നെ ഒരു മുകളിൽ സോഫ്റ്റ് ടോപ്പും ചെയ്തെടുത്തിട്ടുണ്ട്. സൈഡിലൊരു വിൻഡോയും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ വണ്ടി നിൽക്കുന്നത് ഷോക്ക് അബ്സോർബറിലാണ്. മൊത്തത്തിലൊരു ഓഫ് റോഡ് വണ്ടി ആ ലുക്ക് കിട്ടാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു ഇത് കിട്ടാനായിട്ട്, ഓഫ് റോഡൊക്കെ ചെയ്യുന്ന സമയത്ത് ആ ഒരു ഫീൽ കിട്ടാനായിട്ട് ഷോക്ക് അബ്സോർബറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലും കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ബാക്കിലും 2 വീലിലും ഷോക്ക് അബ്സോർബറൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഫീലിൽ നമുക്ക് ഓഫ് റോഡൊക്കെ ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ഒരു ബാക്ക് വ്യൂ ആയിട്ട് വരുന്നത്. നമ്മൾ പെട്ടെന്ന് നോക്കുകയാണെങ്കിൽ മഹീന്ദ്രയുടെ ആ താറിൻ്റെ ഒരു ലുക്ക് വരുന്നുണ്ട്. ന്യൂ മോഡൽ താറല്ല, ഏറ്റവും പുതുതായിട്ട് ഇറങ്ങിയ താറല്ല, അതിൻ്റെ തൊട്ട് താഴെയുള്ള ഒരു മോഡലുമായിട്ട് ഏകദേശം ഒരു സാമ്യം വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഡോർ എന്ന് പറയുന്നത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. അതുപോലെ ഈ ഒരു സൈഡിലും ആ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്, ആ ഒരു ഷീറ്റിൽ ഉണ്ടാക്കിയിട്ട് വിൻഡോ ആണ്. അതേ സംഭവം നമുക്കിവിടെ ബാക്കിൽ ഡോറിലും കാണാം. ആണ് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ. ഡാഷ്ബോർഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഇങ്ങനെ ആയിട്ടൊരു ചെറിയൊരു ഗ്ലോ ബോക്സ് പോലെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലൊരു സെൻട്രൽ കൺസോൾസ്, ഫ്രണ്ടിലൊരു മീഡിയ സ്ക്രീന് പോലെ കൊടുത്തിട്ടുണ്ട്. അടിയിൽ AC കൺട്രോൾസ്, അതുപോലെ സെൻട്രലായിട്ട് ആ ഒരു ഗിയറും ഓഫ് റോഡ് ഗിയറും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ജീപ്പിൻ്റെ ഒരു സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ മീറ്റർ കൺസോൾ നോക്കുകയാണെങ്കിൽ എല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഡാഷ്ബോർഡൊക്കെ ആ ഒരു സ്പോഞ്ചിൽ വളരെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ബീജ് കളർ, ആ ഒരു സ്പോഞ്ച് കൊടുത്തുകൊണ്ടാണ് സീറ്റും എല്ലാം ആ ഒരു കളറിലാണ് കൊടുത്തിട്ടുള്ളത്. അതൊരു അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടിയുടെ മൊത്തത്തിലൊരു വ്യൂ. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും ഈ വണ്ടി ആരാണ് ഉണ്ടാക്കിയത് എന്നുള്ളത്. ഇതാ ഇവർ 2 പേരാണ് ഈ വണ്ടി മെയിനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് 2 പേരുടെ അനിയന്മാരാണ്. ഇവനാണ് മെയിനായിട്ട് വണ്ടി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവനാണ് വണ്ടിയുടെ ഓണർ. ഗൈസ്, അപ്പോൾ വണ്ടി ഓടിക്കുന്നതാ ഈ 2 കയർ വെച്ചിട്ടാണ്. ഈ ഒരു കയർ ഇങ്ങനെ വലിച്ചിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്കിനി വണ്ടിയുടെ കുറച്ച് ഓഫ് റോഡിങ് കാപ്പബിലിറ്റീസും കൂടെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ മിനിയേച്ചർ ജീപ്പിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള ഒരുപാട് മിനിയേച്ചർ ബൈക്കുകളുടെയും കാറുകളുടെയും ബസ്സിൻ്റെ ഒക്കെ വീഡിയോ പുറകെ വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഓരോ പാർട്ടുകളായിട്ട് അടുത്ത വീഡിയോകളായിട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ മിസ് ചെയ്യാതെ കാണാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാൻ പറ്റും.